പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഏവർക്കും സ്നേഹത്തിൻ്റെ, നന്മയുടെ, സാഹോദര്യത്തിൻ്റെ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഒരു കഥ പറയാം. സ്നേഹനക്ഷത്രം. ഹയ്യട, നല്ലൊരു കേക്ക്! ഇത്തവണത്തെ ക്രിസ്മസ് കുശാലായി. മാളത്തിൻ്റെ വാതിൽക്കലിരിക്കുന്ന കേക്ക് കണ്ട് റാറ്റനെലി ആവേശത്തോടെ പുറത്തിറങ്ങി. പുറത്തിറങ്ങും മുമ്പ് അവൻ 4 പാടും നോക്കി. ഹായ്, ഒരു നക്ഷത്രവുമുണ്ടല്ലോ എന്നു പറഞ്ഞ് നക്ഷത്രവും കേക്കുമെടുത്ത് മാളത്തിനകത്ത് കയറി. ഇക്കുറി ക്രിസ്മസ് കൊണ്ടാടുവാൻ നല്ലൊരു കേക്ക് കിട്ടി, എനിക്കൊരു നല്ല കേക്ക് കിട്ടി. മാളത്തിൻ വാതിൽക്കലായി നല്ലൊരു നക്ഷത്രവും നല്ലൊരു കേക്കും കിട്ടി. ആഹാ, നല്ല കാര്യം! എലിയമ്മ സന്തോഷത്തോടെ പറഞ്ഞു. മോനെ, സൂക്ഷിക്കണം, അത് ചതിയാവും. അച്ഛനെലിക്ക് സംശയം. അങ്ങനെ വരില്ല, ചതിക്കാനാണെങ്കിൽ നക്ഷത്രം കൊണ്ടുവയ്ക്കുമോ? കുറച്ചു കഴിഞ്ഞപ്പോൾ മാളത്തിന് പുറത്ത് ശബ്ദം കേട്ട് നോക്കി. തൊമ്മൻ പൂച്ച. അയ്യോ, ക്രിസ്മസ് ആയിട്ട് കുഴപ്പമുണ്ടാക്കാൻ വന്നതാണോ ചേട്ടാ? റാറ്റൻ ചോദിച്ചു. ഏയ് അല്ല, ക്രിസ്മസ് കേക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നറിയാൻ വന്നതാണ്. ചേട്ടൻ കൊണ്ടുവന്ന് വച്ചതാണോ? അറിഞ്ഞില്ല, തിരിച്ചു തരാം. അല്ല കുഞ്ഞേ, ഞങ്ങൾ ക്രിസ്മസിനുണ്ടാക്കിയ കേക്ക് നിങ്ങൾക്ക് സമ്മാനിച്ചതാണ്. പൂച്ച കുടുംബത്തിൻ്റെ ക്രിസ്മസ് സമ്മാനം, കൂടെ ഒരു നക്ഷത്രവും. ചേട്ടൻ കളിയാക്കുകയാണോ? ഞങ്ങളെപ്പോഴും ദ്രോഹിക്കാൻ നടക്കുന്ന പൂച്ചകൾ ക്രിസ്മസ് സമ്മാനം തരികയോ? ഇതിലെന്തെങ്കിലും ചതിയുണ്ടാകുമല്ലേ? റാറ്റൻ സംശയത്തോടെ ചോദിച്ചു. ഒരിക്കലുമില്ല. സാഹോദര്യത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ആഘോഷമായ ക്രിസ്മസിന് ശത്രുത മറന്ന് ഞാൻ മനസ്സറിഞ്ഞു തന്ന സമ്മാനമാണിത്. തൊമ്മൻ പൂച്ച ഉറപ്പിച്ചു പറഞ്ഞിട്ടും റാറ്റന് ശങ്ക തീർന്നില്ല. സംശയമുണ്ടെങ്കിൽ ഒരു കഷ്ണം മുറിച്ചു തന്നാൽ ഞാനും തിന്നാം. മക്കളെ, സംശയിക്കണ്ട. പൂച്ചയുടെ വാക്കുകളിൽ നന്മയുണ്ട്. ധൈര്യമായി കേക്ക് മുറിച്ച് ഒരു കഷ്ണം അവന് കൊടുത്ത് നമുക്കും തിന്നാം. അച്ഛനെലി ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അച്ഛനും മകനും കൂടി നക്ഷത്രം മാളത്തിനു മുന്നിൽ തൂക്കി. ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ക്രിസ്മസ് എന്ന് ഉറക്കെ പാടിക്കൊണ്ട് കേക്ക് മുറിച്ചു. അതിൽ നിന്നൊരു കഷ്ണം പൂച്ചയ്ക്കും കൊടുത്തു. അവർ പരസ്പരം ആശംസകൾ കൈമാറി. നന്മ തന്നാഘോഷം, ക്രിസ്മസ് സ്നേഹത്തിനാഘോഷം, ഭിന്നതയില്ലാതെ സോദരരായി നമ്മൾ ഒന്നിച്ചു കൊണ്ടാടും ക്രിസ്മസ് ക്രിസ്മസ്. അവർ ഒന്നിച്ചു പാടിയത് കണ്ട് ആകാശത്ത് നക്ഷത്രങ്ങൾ പുഞ്ചിരി തൂകി നിന്നു.